മലബാറിൽ നിന്നും മലയാള സിനിമയിലേക്ക് ഗായികയായിട്ടായിരുന്നു സയനോരയുടെ കടന്നുവരവ്. വേറിട്ട ശബ്ദവും ആലാപന ശൈലിയും വളരെ വേഗത്തിൽ ആസ്വാദകരുടെ ശ്രദ്ധ നേടിയെടുക്കുന്നതിന് സയനോരയെ സഹായിച്ചു. വെസ്റ്റേൺ പശ്ചാത്തലം എന്നും ഗായികയുടെ ശബ്ദത്തിനൊപ്പമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ സ്വതസിദ്ധമായ ശൈലി ഈ ഗായിക നേടിയെടുത്തു. ഗായികയായി മേൽവിലാസം സൃഷ്ടിച്ച ശേഷമാണ് സംഗീത സംവിധാനത്തിലേക്ക് സയനോര കടന്നത്. പിന്നീട് ഡബ്ബിംഗ് മേഖലയിലും മികവ് തെളിയിച്ചു. പാട്ടും ശബ്ദവും അഭിനയവും തുടങ്ങി സകലകലാ വല്ലഭിയായി സയനോര മാറി തുടങ്ങിയിരിക്കുന്നു. സോഷ്യൽ മീഡിയയിൽ സജീവമായ താരം ഇടയ്ക്ക് തന്റെ ചിത്രങ്ങളും വിശേഷങ്ങളുമെല്ലാം പങ്കുവച്ചെത്താറുണ്ട്. ഇടയ്ക്കിടെ താരം സൈബർ ആക്രമണങ്ങൾക്കും ഇരയാകാറുണ്ട്. എന്നാൽ ഇതിനെയെല്ലാം ശക്തമായ നിലപാടുകളിലൂടെയാണ് താരം നേരിടാറുള്ളത്. അനാവശ്യമായി വിമർശിച്ചെത്തുന്നവർക്കെല്ലാം തക്കതായ രീതിയിൽ മറുപടിയും താരം നൽകാറുണ്ട്. അടുത്തിടെ വണ്ടർവുമൺ എന്ന സിനിമയിലും സയനോര അഭിനയിച്ചു. ഗായിക പങ്കുവച്ച ഏറ്റവും പുതിയ പോസ്റ്റാണ് ഇപ്പോൾ വൈറലായി മാറുന്നത്. ഡാഡിക്ക് ആക്സിഡന്റ് പറ്റി കാല് മുറിച്ച് മാറ്റേണ്ടി വന്നുവെന്നാണ് താരം പറഞ്ഞത്. വേദനകളിൽ സംഗീതത്തെ കൂട്ടുപിടിച്ച് ഒന്നിച്ചു പാട്ടുപാടുന്നതിന്റെ വീഡിയോയും സയനോര പങ്കുവച്ചിട്ടുണ്ട്. ഡാഡിക്ക് ഒരു അപകടം പറ്റിയെന്നും ഇടത് കാൽ മുറിച്ചു മാറ്റേണ്ടി വന്നുവെന്നും സയനോര പറയുന്നു. അദ്ദേഹത്തിന് മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല, ആരോഗ്യവാനായി വരുന്നു. പ്രാർത്ഥനകളിൽ ഞങ്ങളെയും ഉൾപ്പെടുത്തണം. വിഷമഘട്ടം മനസ്സിലാക്കി കൂടെ നിന്നവർക്കെല്ലാം നന്ദി. ഈ അവസ്ഥയും കടന്നുപോകും. ഡാഡിക്കും മമ്മയ്ക്കും ഒപ്പമായി പാട്ടുപാടുന്ന വീഡിയോയും സയനോര പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. സങ്കട സമയമാണെങ്കിലും ക്രിസ്മസ് എന്ന വിശേഷ ദിനത്തെ മുറുകൈ പിടിക്കണമെന്നും സയനോര കുറിച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെയെല്ലാം സയനോരയുടെ പോസ്റ്റിന് താഴെയായി കമന്റുകളുമായി എത്തിയിട്ടുണ്ട്. ദീപ്തി, വിധു പ്രതാപ്, രഞ്ജിനി ഹരിദാസ്, ദിവ്യ പിള്ള, മധുവന്തി നാരായണൻ, ദിവ്യപ്രഭ തുടങ്ങിയവരെല്ലാം ആശ്വാസവുമായി എത്തിയിട്ടുണ്ട്. ഫിലിപ്പ് അങ്കിളിന് പെട്ടെന്ന് തന്നെ ഭേദമാകും, കൂടെ തന്നെ ഉണ്ടെന്നുള്ള കമന്റും പോസ്റ്റിന് താഴെയുണ്ട്. ചെറുപ്രായത്തിൽ തന്നെ കുടുംബത്തെ നോക്കി തുടങ്ങിയ ആളാണ് താനെന്ന് സയനോര മുൻപ് പറഞ്ഞിട്ടുണ്ട്. സഹോദരനും ഡാഡിയും മമ്മിയുമെല്ലാം എല്ലാത്തിനും പിന്തുണയുമായി കൂടെയുണ്ട്. അടുത്തിടെ തന്റെ വ്യക്തിജീവിതത്തെക്കുറിച്ച് സയനോര പറഞ്ഞ വാക്കുകളും ശ്രദ്ധ നേടിയിരുന്നു. ഭർത്താവുമായി അകന്നു കഴിയുകയാണെന്നും കുറെ നാളായി ഒറ്റയ്ക്കാണ് മകളെ വളർത്തുന്നതെന്നുമായിരുന്നു സയനോര പറഞ്ഞത്. വിൻസൺ ആന്റണി ഡിക്രൂസുമായി 2009 സയനോര വിവാഹം കഴിച്ചത്. ഇരുവർക്കും സൈന ഡിക്രൂസ് എന്നൊരു മകളുണ്ട്. ഒരു യൂട്യൂബ് ചാനലിനോടായിരുന്നു വിവാഹ ജീവിതത്തിൽ സംഭവിച്ചതിനെ കുറിച്ച് സയനോര തുറന്നു പറഞ്ഞത്. എന്ത് റിലേഷൻഷിപ്പിലായാലും നമ്മൾ മറ്റുള്ളവരുടെ ആവശ്യങ്ങൾക്ക് മുൻപ് നമ്മുടെ ആവശ്യങ്ങൾക്ക് മുൻഗണന നൽകണം. നിങ്ങൾക്ക് നിങ്ങളോട് കരുണയുണ്ടാകണം. ഞാൻ എപ്പോഴും എന്റെ ആഗ്രഹങ്ങളെക്കാൾ കൂടുതൽ എന്റെ ആളുകൾക്ക് മുൻഗണന നൽകുമായിരുന്നു. ഒരാൾക്ക് കുറെ കാലം സ്ട്രോങ് ആയിരിക്കാൻ പറ്റില്ല. ചില സമയത്ത് ഇറ്റ്സ് ഓക്കെ എന്ന് പറഞ്ഞ് എന്നെ കെട്ടിപ്പിടിക്കാൻ ഒരാളുണ്ടായിരുന്നുവെങ്കിൽ എന്ന് തോന്നിയിട്ടുണ്ട്. 21-ാമത്തെ വയസ്സിലാണ് കുടുംബത്തിന്റെ ഉത്തരവാദിത്തം എടുക്കുന്നത്. സഹോദരനുൾപ്പെടെ പിന്നീട് എന്നെ തിരിച്ച് സഹായിച്ചിട്ടുണ്ട്. കോവിഡ് സമയത്ത് നമ്മൾ പുറമേ കാണുന്ന പോലത്തെ ലൈഫായിരിക്കില്ല. ഞാൻ അങ്ങനെ ഒരവസ്ഥയിൽ വന്നിട്ടില്ല എന്ന ഫീലായിരുന്നു. ആ സമയം ഞാൻ റിലേഷൻഷിപ്പിൽ നിന്നും അകലുകയായിരുന്നു. ഞാനും മകൾ സനയും കൊച്ചിയിലേക്ക് മാറി. കുറച്ചു കാലമായി ഞാൻ സിംഗിൾ പാരന്റാണ്. ഒരമ്മയാകുമ്പോഴാണ് പൂർണ്ണത വരൂ എന്നാണ് സമൂഹത്തിലെ കാഴ്ചപ്പാട്. മദർഹുഡ് വളരെ ഗ്ലോറിഫൈ ചെയ്യപ്പെട്ടതായിട്ടാണ് ഞാൻ കാണുന്നത്. ഞാൻ അമ്മയായപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ പേടിയായിരുന്നു. എനിക്ക് എന്നെ തന്നെ നോക്കാൻ പറ്റുന്നില്ല. ഞാൻ എങ്ങനെ ഈ കുഞ്ഞിനെ നോക്കുമെന്ന തോന്നലായിരുന്നു. വാവ ഉണ്ടായി കഴിഞ്ഞ് 10-20 ദിവസത്തോളം ഞാൻ വലിയ ട്രോമയിലൂടെയാണ് കടന്നുപോയത്. ഞാൻ ബാത്റൂമിൽ കരയുകയായിരുന്നു. എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ലായിരുന്നു. കുഞ്ഞ് പകലുറങ്ങി രാത്രി ഉറങ്ങാറേയില്ലായിരുന്നു. എനിക്ക് ഉറക്കവും പ്രശ്നമായി. ആ സ്ട്രെസ് വളരെ അധികമായിരുന്നു. ഞാൻ ബാത്റൂമിൽ നിന്ന് അലറി കരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ മമ്മിയൊക്കെ പേടിച്ചുപോയി. മമ്മി എനിക്കിത് പറ്റുന്നില്ല എന്ന് പറഞ്ഞ് ഞാൻ കരയുമായിരുന്നു. ചില കാര്യങ്ങൾ നമ്മൾ മക്കളുടെ അടുത്ത് നിന്ന് പഠിക്കും. ചില കാര്യങ്ങൾ അവരില്ലായിരുന്നെങ്കിൽ സാധിക്കില്ലായിരുന്നു. സന വളരെ നല്ല കുട്ടിയാണ്, അവൾ എന്നെ ശ്രദ്ധിക്കും. കോവിഡ് സ്റ്റാർട്ട് ചെയ്തതിന് ശേഷമാണ് ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യുന്നത്. സിംഗിൾ മദറാകുമ്പോൾ ചിലയിടങ്ങളിൽ കോംപ്രമൈസ് ചെയ്യേണ്ടി വരും. അവളുടെ ചില ഫംഗ്ഷനിൽ എനിക്ക് പോകാൻ പറ്റില്ല. ചിലപ്പോൾ വീട്ടിൽ അവൾ ഒറ്റയ്ക്കിരിക്കേണ്ടി വരും. ചില സമയത്ത് അവളും സ്ട്രോങ് ആവണം. കുറച്ചുകൂടി അവൾക്ക് മനസ്സിലാകുന്ന തരത്തിലും അവളും എൻഗേജ് ചെയ്യണം. അവൾക്കത് ട്രോമയായി വരാൻ സാധ്യതയുണ്ട്, അറിയില്ല. പക്ഷേ ഞങ്ങൾ ഒരുമിച്ച് നീങ്ങുന്നു. അവൾ ഞാൻ കരയുന്നതും തകർന്നു പോകുന്നതും കാണുന്നു. നമ്മൾ ശരിക്കും ഒരാളെ അഗാധമായി സ്നേഹിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഏറ്റവും അടിസ്ഥാനപരമായി നമ്മൾ ചെയ്യേണ്ട കാര്യം അവരെങ്ങനെയാണോ അങ്ങനെ കാണുക എന്നതാണ്. അവർക്ക് ഇൻവോൾവ് ചെയ്യാനുള്ള സ്പേസ് കൊടുക്കണം. ഒരു റിലേഷൻഷിപ്പിലായാൽ നമ്മൾ അവരെ ഏറ്റെടുക്കുകയാണ്, അത് പറ്റില്ല. ഓരോരുത്തരുടെയും യാത്രയും ബഹുമാനിക്കുകയും വേണമെന്നും സയനോര പറഞ്ഞു.
You are watching me on metromatinee.com. metromatinee.com. Subscribe for more videos. Subscribe here for more videos. Subscribe now. Thank you.